എല്ലാവർക്കും ഇതിലൂടെ പുതിയൊരു വീഡിയോയോട് സ്വാഗതം. ഇന്ന് നമ്മളവിടെ വന്നതെന്താ വെച്ചാൽ നമ്മൾ ഇന്നലെ ഫാം ടൂർ എന്ന് പറഞ്ഞിട്ട് പാർട്ട് 1 വീഡിയോ ഇട്ടീനു. ഇന്ന് അതിൻ്റെ പാർട്ട് 2 വീഡിയോ ആണ് കേട്ടോ. അപ്പം പാർട്ട് 1 വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊണ്ടുവന്നിടാം. അതാ ഒരു ക്യാമറ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ പ്രാവുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാർ അവിടെ കുത്തിരിക്കുന്നു, കുറേ ആൾക്കാർ ഇവിടെ കുത്തിരിക്കുന്നു, കുറേ ആൾക്കാർ ഇതിൻ്റെ മുകളിലൊക്കെ കുത്തിരിക്കുന്നു. ഇത് പിന്നെ വെച്ചാൽ ഇവിടെ നോക്കി നടത്തുന്ന ബംഗാളികൾ കൂടി നിൽക്കുന്ന സ്ഥലമായിട്ടാണ്. ഒരു വണ്ടിയൊക്കെ ഉണ്ട്, പ്രത്യേക സ്റ്റൈലിലുള്ള വണ്ടിയാണ്. ഇവിടെ പിന്നെ ഒരു കുയ്യൊക്കെ ഉണ്ട് കേട്ടോ. എല്ലായിടത്തും കുയ്യും കൊണ്ടും തന്നെ ഇതൊരു പ്രത്യേക തരം കുയ്യൊക്കെ ഉണ്ട്. ഇത് പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ജൂബിക്കന്നെ മര കേട്ടോ. നല്ല അടിപൊളി ഒരു മര. അത് തിന്നാൽ നല്ല രസമാണ് ജൂബിക്ക. പശുക്കുട്ടൻ ഇവിടെ ഉണ്ട്. ഇനി ജൂബിക്ക ഉണ്ടോയെന്ന് അറിയില്ല, നോക്കണം. ജൂബിക്കല്ല ഗൈസ്, നമുക്ക് പിന്നെ നോക്കാം. ഇപ്പം ജൂബിക്കൊന്നും കാണുന്നില്ല, മേലില്ല. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഇതും ആടും കൂടാ കേട്ടോ. ഇത് മരം കൊണ്ട് തന്നെ ഉണ്ടാക്കി. ഇതും ആടും കൂടാ. കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ഒരാടും കൂടി തന്നെ. ആടുകളൊന്നും ഇതിലില്ല. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ പച്ചക്കറി കൃഷി കേട്ടോ. അതാ പാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കുറേ അധികം പച്ചക്കറികളുണ്ട്. അങ്ങോട്ട് കയറാൻ കഴിയില്ല. അവിടെ ഇതാ കാണുന്നത് എന്താ വെച്ചാൽ മറ്റേ തീറ്റപ്പുല്ലാട്ടോ, പശുവിന് കൊടുക്കുന്ന ഇഞ്ചി കൃഷി. കർമൂസ് തൈയൊക്കെ ഉണ്ട്. അതാ ഇത് വേറൊരു മോഡൽ സാധനമാണല്ലോ. ഇത് നമ്മളെ വഴുതനങ്ങ കേട്ടതാ. വഴുതനങ്ങനെ ചെറിയൊരു ഇതുണ്ട്. അവിടെയൊക്കെ ഫുള്ള് ഒഴിഞ്ഞ് കിടക്കുന്ന പറമ്പാണ്, കാലിപ്പറമ്പ്. അള്ളാ, അത് അവിടെ എന്തോ ഒരു വലിയ കുയ്യുണ്ട്, അന്ന് പോയേക്കാം. ഇതാ അവിടെ എന്തോ ഒരു വലിയ കുയ്യുണ്ട്. അള്ളാ, ഇത് എന്തിനു കുഴിച്ചാണെന്നൊന്നും അറിയില്ല. എല്ലായിടത്തും പോണ ഒരു വലിയ കുഴികളുണ്ട്. ഇവിടെയുണ്ട് കേട്ടോ അതാ തീറ്റപ്പുല്ല്. വെള്ളം കാറ്റടിക്കുന്നുണ്ട്. അയ്യവ ഇതൊക്കെ അവിടെ ഫുള്ളും ഇത് കൃഷി ചെയ്താട്ടോ. ഇതന്നെ സാധനം. അവിടെ പോവാൻ ചെറിയൊരു പേടി. അവിടെ ഒരു പൊട്ടക്കിണറൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോകണ്ട, വെറുതെ പണിയാകും. അവിടെ ചെറിയൊരു വാഴക്കൂട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഒഴിഞ്ഞക്കാലി സ്ഥലമാട്ടോ. നമ്മളൊരു ആടുംകൂട്ടുണ്ട് കേട്ടോ അതവിടെ. പുല്ല് തിന്നുകൊണ്ടിരിക്കും. ഇവിടെ ഇതായി തന്നെ കൃഷിയല്ലേ, എന്തോ ഒരു സംശയം കിട്ടും. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളെ കോയിനെ പോറ്റുന്നതാണ്. പക്ഷെ ഇപ്പം കോയിനെ പോറ്റല്ല തോന്നുന്നു. ആദ്യം കോയിനെ പോറ്റലാണ് ഇല്ലത്. ഇല്ല, ഇപ്പം കോയിനെ പോറ്റല്ല. ഇപ്പം ആടിനിടലായിരിക്കും. ഇപ്പം ഓട്ടാ വലാക്കാം. ഇതാണ് സംഭവം. ഇവിടെ ഉണ്ട് നമ്മളെ ആടുകൂട്ടന്മാരതാ കേട്ടോ. ഇവിടെയൊക്കെ പോയി അതാ കുറേ ആടുകളുണ്ട് കേട്ടോ. ഈ കാപ്പി കളറുള്ള ജമുന പേര് ഞാൻ തോന്നുന്നു, കൂർത്ത കൊമ്പൊക്കെ. നമ്മൾ ആരങ്ങത്തൈ കേട്ടത്. സാധനമൊന്നുമില്ല.
ഈ ഒരു സാധനം എന്താ വെച്ചാൽ ബയോഗ്യാസ് ആട്ടോ, നമ്മൾ വേറെ അതിൻ്റെ വേസ്റ്റുകളൊക്കെ ഇട്ടിട്ട് ഗ്യാസാക്കി ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പം അങ്ങനെ യൂസ് ചെയ്യല്ലാന്ന് തോന്നുന്നു. ചെറിയൊരു തെങ്ങും തൈയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നോക്കോ കുഴിച്ചിട്ടതാണ്. ഇവിടെ ഒരു കർമൂസൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങൾ. അതുപോലെ ഇങ്ങനെ റമ്മ് മുറിച്ചിട്ട് അതിലൊക്കെ ഓരോ മൂലയിൽ ഇങ്ങനെ നട്ടിക്കുന്നിട്ടുണ്ട് അപ്പോൾ സാധനങ്ങളൊക്കെ. ഇത് നമ്മളെ കൊക്കോ ഇത് അവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ അടിപൊളി കൊക്കോ. ഒറ്റൊന്നും പഴുത്തിയില്ല, നമുക്ക് ഒരൊറ്റൊന്നും പോലും പഴുത്തിയില്ല. കുറേ തന്നെ ഉണ്ട്. ഇതാ അതേ അടുത്ത് വന്നു അടുത്തൊരു കുഴി. ഇതാ അവിടെ ഒരു ടാങ്കൊക്കെ ഉണ്ട്. ഒരു കയ്യും കാലൊക്കെ അങ്ങനെ തോന്നുന്നു. വെള്ളം ഉണ്ടോ അറിയില്ല, നോക്കാം. ഇതിൽ വെള്ളം നല്ല ഉള്ള ഇതിൽ വേറെന്തോ പീച്ചപ്പൊടിയല്ലേ. അവിടെയൊക്കെ ഇതാ വാഴകളും ഓരോ ഇതൊക്കെ ഉണ്ട് കേട്ടോ. കോഴികളൊക്കെ നമ്മളെ പശുക്കളൊക്കെ ഇതാ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ തീറ്റ ഇതൊക്കെ വെച്ചതാട്ടെ. അതാണ് കാടൻ്റെ ആ കൂട. ആദ്യത്തെ ഇപ്പം കാടയൊന്നും ഇല്ല ഇവിടെ. വൈക്കോലൊക്കെ ഉണ്ട്. നമ്മളെ ചെട്ടിപ്പൂ കിട്ടുക. ഓ കോഴിക്കടയിലൂടെ ഇവിടെ എത്തിയപ്പോൾ കോഴിക്കളിലൂടെ നമ്മളെ കൊത്താൻ വരികയാണെന്ന് ചെറിയൊരു സംശയം കേട്ടോ. പാല് കറക്കാൻ ടൈം ആയിരിക്കുന്നു കേട്ടോ. ഇപ്പം തുടങ്ങും. ഇതാ സംഭവം തുടങ്ങിയിരിക്കുന്നുണ്ടോ. ഇതിങ്ങനെ കുടുക്കി വെച്ചാൽ ഇങ്ങനെ ഇതാക്കി ചെയ്യാം. ഇതാണ് കേട്ടോ അതിൻ്റെ മോട്ടർ. നമ്മളിതാ അങ്ങനെ പാലും വാങ്ങി പുരയിലേക്ക് വിടുക കേട്ടോ. ഇത് ചെറിയൊരു ഫാമാട്ടോ. നമ്മളെ പുരൻ്റെ അടുത്തായത് കൊണ്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. പാർട്ട് 1 കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊണ്ടുവന്നിടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ലഭിക്കുവാനുമായി നിങ്ങൾ ഇതുവരേക്കും മിലുടെക് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ നമ്മൾ ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. നമുക്ക് ഇതുപോലത്തെ ഒരു കിടക്കാച്ചി വീടുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.